എല്ലാവർക്കും എൻ്റെ ദീപാവലി ആശംസകൾ. വീട്ടമ്മ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദീപാവലിയാണല്ലോ, അപ്പോൾ ഞാനിന്ന് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് ലഡ്ഡുവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിന് കടലമാവ്, പഞ്ചസാര, ഏലക്കാപ്പൊടി, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, നെയ്യ്, ഡാൽഡ, വെള്ളം. നമുക്ക് ബൂന്തി തയ്യാറാക്കാം. അതിനായിട്ട് കടലമാവിലേക്ക് വെള്ളം ഒഴിച്ച് ഇത് മാവ് തയ്യാറാക്കണം. കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ച് ഇതിൻ്റെ ഒരു പാകം അധികം കട്ടിയാവാനും പാടില്ല, അധികം വെള്ളം ആയി പോകാനും പാടില്ല. അതിന് ഇടയ്ക്കുള്ളൊരു പരുവം. ഈ ഒരു പരുവത്തിൽ എടുക്കണം. നമുക്ക് ബൂന്തി തയ്യാറാക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എടുത്തു വച്ചിരിക്കുന്ന ഡാൽഡ ചട്ടിയിലേക്ക് ഇടാണ്. ബൂന്തി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതേപോലെ ഓട്ടയുള്ളൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ പാത്രം ഇല്ലെങ്കിൽ ഇതുപോലത്തെ കയ്യിൽ ഉപയോഗിച്ചായാലും നമുക്കിത് ഉണ്ടാക്കാം. ഇപ്പോൾ ഡാൽഡ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് പാകമായോ എന്ന് അറിയണമെങ്കിൽ ഇതുപോലെ ഒഴിച്ച് നോക്കിയാൽ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ഇത് എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം. നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് നല്ലവണ്ണം ചൂടായതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ബൂന്തി തയ്യാറാക്കാൻ ഇത് ഒഴിക്കാവൂ. മൊരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പരുവത്തിൽ കോരിയെടുക്കാം. അധികം മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലഡുവിന് ഒരു മാർദ്ദവം ഉണ്ടാവുമായിരിക്കില്ല. നമുക്കിത് വേഗം വേണം, എന്നാൽ അധികം മൊരിഞ്ഞ് പോകാത്തൊരു പരുവത്തിൽ ഇത് കോരിയെടുക്കണം. ഞാനിവിടെ ബൂന്തി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി പഞ്ചസാര പാനി ഉണ്ടാക്കാം. അതിനായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ഇടുക. ഇത് നികക്കെ വെള്ളം ഒഴിക്കുക. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കിത് ഒരു നൂൽ പരുവമാകുന്നത് വരെ ഇളക്കി പാനി തയ്യാറാക്കണം. പഞ്ചസാര പാനി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. നെയ്യിലാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി പാകമായിട്ടുണ്ട്. ഒരു നൂൽ പരുവം. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ചേർക്കുകയാണ്.
വറുത്ത് വെച്ചിരിക്കുന്ന ബൂന്തിയിലേക്ക് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഞാനിവിടെ 2 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരുവിധം ചൂടിൽ തന്നെ, കൈ പൊള്ളാത്ത അത്ര ചൂടിൽ തന്നെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ നല്ല ചൂടാണ്, അല്പസമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഈ കൂട്ട് തണുത്തിട്ടുണ്ട്, നമുക്കിത് ഇനി ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ദീപാവലി ലഡു ഇവിടെ തയ്യാറായി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.